ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഈസി ആയിട്ട് എങ്ങനെ ഓവനും ഗ്രില്ലിലൊന്നും വെക്കാതെ എങ്ങനെ അൽഫാം ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റായി നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി നമുക്ക് വീഡിയോ കാണാം. ഇതിനായിട്ടുള്ള ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഫസ്റ്റ് മാരിനേഷൻ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കട്ട തൈരാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തൈര് തന്നെ വേണം. ഇനി പകുതി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചിക്കനിലേക്ക് ഇത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സെക്കൻഡ് മാരിനേഷനായിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് അതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 8 എണ്ണമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് മല്ലി കുരുമുളകും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വലിയ ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മളിതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു തക്കാളി ഒരു സബോള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഈ പൊടിച്ചെടുത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി 2 കഷ്ണം ഇഞ്ചി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഉപ്പ് ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തത് ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ 1 ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 5-6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമില്ല എന്നുണ്ടെങ്കിൽ 2 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 1 മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര 2 വെളുത്തുള്ളി ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒലീവ് ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 1 ടീസ്പൂണ് ഒലീവ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഇതിൽ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ പാനായ കാരണം 2 പീസ് ഇതിൽ പോവുള്ളൂ.
ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ സൈഡും മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്യണം. അപ്പം ഞാനിതുപോലെ 2 പാനിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തിരിച്ച് ഒക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കന് റെഡി ആയി കഴിഞ്ഞാൽ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ചാർക്കോൾ എടുക്കുക. അതിൽ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ്റെ ബൗളിൽ ഇറക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്, സോറി. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് സ്മെല്ല് കിട്ടും. അപ്പോൾ നമ്മുടെ അൽഫാം ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് വീട്ടിൽ ഗ്രില്ലില്ലാതെ ഓവനില്ലാതെ ഒക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു.